തീർന്നിരുന്ന മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. കൃഷ്ണപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. മജ്ഞാനത്തിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീധപദകമലം ശ്രീഗുരു വൈഷ്ണവംശം ശ്രീരൂപം സാഗ്രജാതം സകല രഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദം സകല ശ്രീവിശാഖാന്യതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപീശ ഗോപികാന്ത രാധാകാന്ത നമസ്തേ. സപ്തഗാന്ധിന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനീശ്വരി സഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയം. കൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനേ നമാചാര്യപാദായ നിരായ കൃപപ്രദായിനേ ഗൗരവധാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലെ ശ്രീമതേ സ്വാമിനിധി നാമിനേ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ശ്രീരാധാകൃഷ്ണ മന്ത്രിസ്തം മംഗലാപുരത്തിന്റെ ഭക്തി സജാ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹരേ കൃഷ്ണ. കൃഷ്ണ അപ്പൊ നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഏതാണ്, എങ്ങനെ പ്രസാദം വേണം, ആദരിക്കണം അല്ലെ, അതൊക്കെ പഠിച്ചിരുന്നു. പിന്നെ ഏതാണ് പഠിച്ചത്, അത് കഴിഞ്ഞായിരുന്നു. പഠിച്ചില്ലല്ലോ അല്ലേ. കുട്ടികളെയും ശ്രീമൂർത്തി ആരാധനയും പഠിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ കുടുംബ വീട്ടിൽ നിന്ന് അകലെ ആയിരിക്കുമ്പോൾ, ഉദാഹരണത്തിന് പരിക്രമങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ഭഗവാന് വിശ്രമം നൽകാം. എന്നുവെച്ചാല് നമ്മൾ എന്താണ് ദിവസവും ഭഗവാന് ഭോഗം അതേപോലെ ആരതിയൊക്കെ ഒഴിയുന്നത് നമുക്ക് അപ്പോഴത്തേക്ക് വേണ്ടെന്ന് വെക്കാം. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ ഭഗവാന് ഡ്രൈ ഫ്രൂട്ട്സും അതേപോലെ തന്നെ ജലവും ഒക്കെ വെച്ചിട്ട് വേണം പോകാൻ. പൂക്കളൊന്നും വെക്കണ്ട, കാരണം എന്താ, പൂക്കളൊക്കെ അഴുകത്തില്ലേ. അതുകൊണ്ടാണ് ഡ്രൈ ഫ്രൂട്ട്സ് വെക്കാൻ പറയുന്നത്. അതാകുമ്പോൾ നന്നായിട്ട് അടച്ച് വെക്കണം, ഉറുമ്പൊന്നും കയറാതെ. പിന്നെ സാധാരണ വെക്കുന്നത് പോലെ സ്പൂണ് വെള്ളം ഒക്കെ വെച്ചിട്ട് പോകണം. അങ്ങനെ ചെയ്യാം. നമുക്ക് തിരിച്ചു വരുമ്പോൾ അതെല്ലാം എടുത്ത് മാറ്റി അവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കി നമ്മൾ പിന്നെ സമയം അനുസരിച്ച് എന്ന് വെച്ചാൽ ഏത് സമയമാണോ നമ്മൾ എത്തുന്നത്
അതിനനുസരിച്ച് ഉച്ചയ്ക്കാണ് എത്തുന്നെങ്കിൽ ഭഗവാൻ ഉച്ചയ്ക്കുള്ള ഭോഗ് കൊടുക്കുക. അന്ന് രാവിലെ ആണെങ്കിൽ നമുക്ക് ഭഗവാൻ ആരതി ചെയ്ത് ഭഗവാന് രാവിലെയുള്ള ഭോഗ് കൊടുക്കുക. അങ്ങനെ ഏത് സമയം എത്തുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇവിടെ പറയുന്ന കുട്ടികളെയും ശ്രീമൂർത്തി ആരാധനയിൽ ഉൾപ്പെടുത്താം. ഭഗവാനെ പരിപാലിക്കുക, അവർക്കായി ഭോഗ തയ്യാറാക്കുക, വസ്ത്രങ്ങൾ തുന്നുക, ആഭരണങ്ങൾ ഉണ്ടാക്കുക എന്നിവ വളരെ നല്ല ഒരു ശുദ്ധീകരണ പ്രവർത്തനമാണ്. കൂടാതെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും ഇതിൽ പങ്കാളിയാണ്. ശുദ്ധീകരണം എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സ് ശുദ്ധമാക്കുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ ഭഗവാനെ അലങ്കരിക്കാനായിട്ട് കുട്ടികൾക്ക് ഓരോന്ന് ഉണ്ടാക്കാം. പൂ കെട്ടാനും അതേപോലെ തന്നെ അവർക്ക് തുന്നല് അല്ലേ, അപ്പൊ താല്പര്യം കാണുമല്ലോ കുട്ടികൾക്ക് ഓരോ കാര്യത്തിലും. അപ്പൊ അവർക്ക് ഭഗവാന് ആഹാരം ഉണ്ടാക്കാനായിട്ട് അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതിലും അവരെ പങ്കാളിയാക്കാം. അപ്പൊ ഇതെല്ലാം നമ്മുടെ മനസ്സിന്റെ മാലിന്യങ്ങള് ഇല്ലാതാക്കാനായിട്ട് സഹായിക്കും. നമ്മുടേത് കുട്ടികളുടെ. പിന്നെ അതേപോലെ കുട്ടികൾ ചെറുതിലെ ശീലിപ്പിച്ചാലും അവർ വളർന്നു വരുമ്പോൾ നല്ല ഭക്തരായിട്ട് മാറും. നമ്മളിപ്പോ പറയുന്നത് നമ്മുടെ ദാമ്പത്യ ജീവിതത്തിന്റെ ഉദ്ദേശം തന്നെ അതാണ്. നല്ല കൃഷ്ണാവബോധമുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ എന്ത് പ്രസവിക്കുക എന്നുള്ളതാണ്. അല്ലാതെ വെറുതെ കുട്ടികളെ പ്രസവിച്ചിട്ട് കാര്യമില്ല. കൃഷ്ണാവബോധമുള്ള കുട്ടികളെ പ്രസവിക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ 16 ഷോഡശ സംസ്കാരം പാലിക്കണം അല്ലേ? ഗർഭിണിയാകുന്നതിന് മുമ്പൊക്കെ പാലിക്കേണ്ട സംസ്കാരങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ നടത്തി നല്ല മനസ്സോടുകൂടി ഭഗവാനെ ധ്യാനിച്ച് വേണം കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്താനെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ അല്ലെങ്കിൽ ഏതുപോലെ ആകും ദിദിയുടെ മക്കളെ പോലെ. ഏതാ ദിദിയുടെ മക്കൾ? ആരാണ് രണ്ടുപേര്? ഇതിന്റെ അസുരന്മാരാരാണ്? ഒന്ന് പ്രഹ്ലാദന്റെ പിതാവ് ഹിരണ്യാക്ഷന് ഹിരണ്യകശിപു അല്ലേ? അതെ. അപ്പൊ ദിതി സന്ധ്യാനേരത്താണ് ഈ സംയോഗം ചെയ്തത്. അത് കാരണമാണ് ദിതിക്ക് 2 അസുരന്മാര് ജനിച്ചതെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ അതുള്ള സമയ സന്ദർഭമൊക്കെ നോക്കിയിട്ട് ആ സമയം ശിവന്റെ ഭൂതഗണങ്ങളും ഒക്കെ സഞ്ചരിക്കുന്ന സമയമാണ് സന്ധ്യാസമയം. അപ്പൊ സന്ധ്യാസമയത്ത് അത് കാരണമാണ് നമ്മുടെ മുതിർന്നവർ നമുക്ക് ചെറുതിലെ ഓരോ നിർദ്ദേശങ്ങൾ തരുമായിരുന്നു അല്ലേ? അപ്പൊ അതെല്ലാം അവര് ശാസ്ത്രങ്ങളൊന്നും പഠിച്ചിട്ടില്ലെങ്കിൽ അവരിങ്ങനെ വാമൊഴിയായിട്ട് കേട്ട് വന്ന കാര്യങ്ങളാണ് നമ്മളടുത്ത് പറഞ്ഞിരുന്നത്. അതെല്ലാം ശരിക്കും ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറയുന്ന കാര്യങ്ങളാണ്. സാധ്യമാകുന്നിടത്തെല്ലാം വീട്ടിൽ തുളസി ചെടി സൂക്ഷിക്കാം. ശരിയായ സൂര്യപ്രകാശവും നനവും ആവശ്യമാണ്. അനുകൂലമല്ലാത്ത കാലാവസ്ഥയിൽ കൃത്രിമ സൂര്യപ്രകാശ വിളക്കുകൾ ഉപയോഗിക്കാം. അപ്പൊ എന്താണെങ്കിലും തുളസി ചെടി നടണം വീട്ടില് എന്നാണ്. നമ്മൾ വീട്ടിൽ തുളസി ആരതി ചെയ്യല്ലേ? അപ്പൊ അതേപോലെ തന്നെ ഭഗവാന് നൽകുന്ന ഭോഗിലെല്ലാം നമ്മൾ തുളസി ഇല വൃത്തിയാക്കിയിട്ട് തുളസി ഇല അതില് സമർപ്പിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ തുളസി നടണം എന്നാണ്. തുളസി നട്ട് വളർത്തണം. അപ്പൊ സൂര്യപ്രകാശവും വേണം, ആവശ്യത്തിന് ജലവും ഉള്ള ഒരു കാലാവസ്ഥ, അനുകൂലമായിട്ടുള്ള കാലാവസ്ഥയാണ്. കൃഷ്ണന് വേണ്ടിയിട്ടുള്ള ഓരോ നിവേദ്യത്തിലും അദ്ദേഹത്തിന്റെ താമര പാദങ്ങളിലും തുളസി ഇലകൾ വയ്ക്കാം. നമ്മൾ മംഗളാരതിക്ക് കണ്ടിട്ടുണ്ട് അല്ലെ? ഭഗവാന്റെ കാലില് പാദത്തിൽ എന്ത് വെച്ചിട്ടുണ്ട്? തുളസി ദളം വെച്ചിട്ടുണ്ട്. ഗുരുവിന്റെയോ ശ്രീമതി രാധാറാണിയുടെ തൃപ്പാദങ്ങളിൽ അല്ലെങ്കിൽ ഗുരുവിനുള്ള നിവേദ്യങ്ങളിൽ തുളസി ഇലകൾ വയ്ക്കരുതെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ തുളസി ഇല ഭഗവാന് മാത്രമേ വെക്കാവൂ. അല്ലെങ്കിൽ ഭഗവാന്റെ മറ്റ് വിസ്തരണങ്ങളുണ്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ അവതാരങ്ങളുണ്ട് അല്ലേ? ഇപ്പൊ നരസിംഹമൂർത്തി, നമ്മൾ ഗുരുവായൂരപ്പൻ, അപ്പൊ ദാമോദര ഭഗവാൻ, അപ്പൊ അവർക്കും എല്ലാം നമുക്ക് തുളസി ഇല വയ്ക്കാം. അതേസമയം രാധാറാണിക്കും അതേപോലെ നമ്മുടെ പ്രഭുപാദ, ഗോസ്വാമിമാർ, പഞ്ചതത്വ ഇവർക്കൊന്നും നമ്മൾ തുളസി ഇല വയ്ക്കാനായിട്ട് പാടില്ല. തുളസി ഇല രാധാറാണിയുടെ കൈകളിൽ വയ്ക്കാവുന്നതാണ്. എന്ന് വെച്ചാൽ എന്താണ്? രണ്ടുപേരും ഭഗവാന്റെ പത്നിമാരായിരുന്നു അല്ലേ? ഭക്തകളും അതേപോലെ പത്നിമാരുമാണ്. അതുകൊണ്ടാണ് രാധാറാണിയുടെ പാദത്തില് തുളസി ഇല വയ്ക്കരുതെന്ന് പറയുന്നത്. എന്നാൽ കൈകളിൽ വയ്ക്കാവുന്നതാണ്. തുളസി ദേവി കൃഷ്ണന് പ്രിയപ്പെട്ട സസ്യമാണ്. തുളസിയുടെ സാന്നിധ്യം ഇല്ലാതെ കൃഷ്ണൻ നിവേദ്യങ്ങൾ സ്വീകരിക്കില്ലെന്ന് പറയപ്പെടുന്നു. സാധ്യമെങ്കിൽ തുളസി ദേവിയെ ആരാധിക്കാവുന്നതാണ്.
നമ്മള് എല്ലാ ദിവസവും തുളസി ദേവിയെ രാവിലെ ആരാധിക്കാറുണ്ട്. ഭഗവാന് വസ്ത്രങ്ങൾ തുന്നുമ്പോഴും മാലകൾ നിർമ്മിക്കുമ്പോഴും പ്രത്യേക ശ്രദ്ധ നൽകണം. സൂര്യകൾ നോക്കുമ്പോൾ ഉമിനീർ ഉപയോഗിക്കരുത്. പൂക്കൾ, വസ്ത്രങ്ങൾ മുതലായവ തറയിൽ വെക്കരുത്. മറിച്ച് ഇതിനായി ഒരു പ്രത്യേക തുണി വെക്കണം. ഒന്നിനും വൃത്തിയായിട്ടുള്ള ഏതെങ്കിലും സ്ഥലത്ത് നമ്മൾ വെച്ചാണ് ഇത് ചെയ്യേണ്ടത്. അപ്പൊ ഇപ്പൊ ക്ഷേത്രത്തിൽ പോയപ്പോ അവിടെ ഒരു ടേബിൾ ഇട്ടിട്ടുണ്ട് അല്ലെ, പൂക്കൾ കെട്ടാനായിട്ട് ഒരു ടേബിൾ ഉണ്ട്. അതേപോലെ എന്തെങ്കിലും നമ്മളൊരു സംവിധാനം വീട്ടിൽ ചെയ്യണം. പിന്നെ ഉമിനീര് ഉപയോഗിക്കുന്ന എല്ലാവരും നൂല് നോക്കുമ്പോ എന്താണ് ഉമിനീര് വെച്ചിട്ടാണ് സൂര്യ കയറ്റാനായിട്ട് നോക്കുന്നത് അല്ലേ. അത് അറിയാതെ വരുന്നതാണ്. അപ്പൊ അത് ശ്രദ്ധിക്കണം എന്നാണ്. ഇപ്പൊ നമുക്ക് അങ്ങനെ കോർത്ത് ബുദ്ധിമുട്ടുണ്ട്. വേറൊരു സാധനം കിട്ടും അല്ലെ, സൂര്യയുടെ ഹോളിൽ കൂടെ കയറ്റിയിട്ട് അതില് നൂല് കോർത്തിങ് എടുക്കാനായിട്ട് സൗകര്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇപ്പൊ കണ്ണിനൊന്നും അധികം സ്ട്രെയിൻ കൊടുത്ത് നൂല് സൂര്യ കോർക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ എന്താണെങ്കിലും ശ്രദ്ധിക്കേണ്ടത് ഉമിനീര് ഉപയോഗിക്കരുത്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഓഫീസുകളിലും വീട്ടിലൊക്കെ പേപ്പർ മറിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പേപ്പർ മറിക്കാനും ഈ തുപ്പലാണ് എടുക്കുന്നത് അല്ലേ. അപ്പൊ അത് ബുക്കിനെയൊക്കെ മലിനപ്പെടുത്തുന്ന കാര്യമാണ്. അതിന് പകരം നമ്മൾ സ്പോഞ്ച് കിട്ടുമല്ലേ നമുക്ക്. അപ്പൊ സ്പോഞ്ചില് തൊട്ടിട്ട് വെള്ളം നനച്ച് വെച്ചേക്കുന്നതായിരിക്കും. അതിൽ തൊട്ടിട്ടാണ് പേപ്പറൊക്കെ മറിക്കേണ്ടത്. അപ്പൊ അതുപോലെ തന്നെ സൂചി കോർക്കാനും നമുക്ക് ആ സ്പോഞ്ചില് വെള്ളം വേണമെങ്കിൽ ഉപയോഗിക്കാം. അതിന്റെ ഇതാണ് അതിലൊരു ഇത് കാണുമല്ലോ, ജലാംശം. സുഗന്ധമുള്ളതും മലിനമാകാത്തതുമായ പൂക്കൾ മാത്രമേ സമർപ്പിക്കാവൂ. അപ്പൊ എന്താണ്, മണമുള്ള പൂക്കളായിരിക്കണം. പിന്നെ പഴകിയതൊന്നും പാടില്ല. ചീത്തയായത് അഴുകിയ പൂക്കളൊന്നും ഉപയോഗിക്കരുത് എന്നാണ്. ആരതി ചെയ്യുന്ന കാര്യം, ആരതിയെ നിരഞ്ജന അല്ലെങ്കിൽ ദൃഷ്ടി എന്നും വിളിക്കുന്നു. ആരതിയുടെ വേറെ പേരാണ് നിരഞ്ജന, ദൃഷ്ടി. അതായത് ഒരു വ്യക്തിയുടെ മുന്നിൽ ശുഭകരമായ വസ്തുക്കൾ വീശുക വഴി അശുഭമായ പ്രഭാവങ്ങൾ, ഭൂതങ്ങൾ എന്നിവയെ അകറ്റി സംരക്ഷണ വലയത്തെ സൃഷ്ടിക്കുക എന്നതാണ് അർത്ഥമാക്കുന്നത്. നിരഞ്ജന അല്ലെങ്കിൽ ദൃഷ്ടി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു വ്യക്തിയുടെ മുന്നിൽ ഏതാണ് ശുഭകരമായിട്ടുള്ള വസ്തുക്കൾ നമ്മൾ വീശറിയാതെ വെട്ടം, പഞ്ചാമരം, അതുപോലെ പൂക്കൾ വയ്ക്കുന്ന, പിന്നെ എന്താണ് പുക അല്ല ദീപം കൊളുത്തുന്നു, പിന്നെ ധൂപം കൊടുക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്താണ് ചെയ്യുന്നത്? അശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ, പ്രഭാവങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. സമർപ്പിക്കപ്പെടുന്ന വിവിധ ഇനങ്ങൾ ഭൗതിക ഘടകങ്ങളെ അവയുടെ ശുദ്ധമായ രൂപത്തിലും അവയുടെ അനുബന്ധ ഇന്ദ്രിയ വസ്തുക്കളായ ശബ്ദം, രൂപം, സ്പർശം മുതലായവയും പ്രതിനിധീകരിക്കുന്നു. അവ മംഗളകരവും ശുദ്ധീകരണവുമായി കണക്കാക്കപ്പെടുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എന്തായിരിക്കണമെന്നാണ് ഇവിടെ പറയുന്നത്? ശുദ്ധമായിട്ടുള്ളതായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത് എന്നാണ്. ഇപ്പൊ എല്ലാം നമ്മൾ പിന്നെ പല ഗ്ലാസ്സുകളിൽ നമ്മൾ വെള്ളം വയ്ക്കും, ബൗളിൽ വെള്ളം വയ്ക്കും അല്ലേ. അപ്പൊ ഓരോന്നെടുക്കുമ്പോഴും നമ്മൾ ഒരു കൈ കഴുകാനായിട്ടുള്ള ഒരു ബൗളും ഒരു സ്പൂണും ഉണ്ടായിരിക്കും. അതിൽ നിന്ന് വെള്ളം എടുത്ത് പൂജ ചെയ്യുന്ന ശ്രദ്ധിച്ചാൽ കാണാം. അവരപ്പോഴപ്പോഴാ വെള്ളം എടുത്തിട്ട് കൈ കഴുകുന്ന കാണാം, ഇങ്ങനെ അല്ലെ, ഇങ്ങനെ തുടയ്ക്കുന്നതാണ്. അപ്പൊ അതെന്താ, അതിന് വേണ്ടി മാത്രം ഒരു ബൗളിൽ നമ്മൾ വെള്ളവും സ്പൂണും വയ്ക്കും. വേറൊരെണ്ണത്തിൽ നമ്മൾ ഇതിൽ തളിക്കാനായിട്ട് അതിനെ നമ്മൾ ശുദ്ധീകരിക്കുകയാണ്. ഏതെടുത്താലും അത് നമ്മൾ വെള്ളം തളിച്ച് ശുദ്ധീകരിക്കും. അപ്പൊ അത് നമ്മൾ നേരത്തെ തന്നെ അങ്ങനെ വെള്ളം തയ്യാറാക്കി വെക്കുന്നതാണ്. അല്ലെ, ഗംഗേ ജയമുന ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധി ഗുരു എന്ന് പറഞ്ഞ് നമ്മൾ അതിനെ ഇതാണ് പവിത്രമാക്കി വച്ചിരിക്കുന്ന വെള്ളമാണ്. അതുകൊണ്ട് അതിൽ നിന്നെടുത്ത് തളിക്കുകയും അതേപോലെ നമ്മുടെ കൈയെ അപ്പോഴപ്പോഴെ ശുദ്ധീകരിക്കുകയും വേണം. ശ്രീല പ്രഭുപാദർ എഴുതുന്നു, സൂര്യൻ ഉദിക്കുന്നതിന് 1.5 മണിക്കൂർ മുമ്പ് അതിരാവിലെ ക്ഷേത്രത്തിൽ പതിവായി മംഗളാരതി ഉണ്ടായിരിക്കണം. 4:30 മണിയാകുമ്പോൾ മംഗളാരതി ഉണ്ടായിരിക്കണമെന്നാണ് ഇതാണ് ചൈതന്യ ചരിതാമൃതത്തിലെ മധ്യ ലീലയിലെ 24-334 വാക്യത്തിൽ ഇത് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഏതാണ് വ്യാഖ്യാനമായിട്ട് ശ്രീല പ്രഭുപാദർ പറഞ്ഞിരിക്കുകയാണ്. ശ്രീല പ്രഭുപാദർ ഭക്തിരസാമൃത സിന്ധുവിലും പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ നടത്തുന്ന ആരതി കാണുന്നതിന്റെ പ്രയോജനം.
അപ്പൊ ഭഗവാനെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ മനസ്സ് ശുദ്ധമാകുന്നു അല്ലെ, വേണ്ടാത്ത ചിന്തകളൊക്കെ മാറുന്നു, നമുക്കൊരു ഊർജം കിട്ടുകയാണ് അല്ലെ, പുതിയ ഒരു എനർജി നമുക്ക് കിട്ടുന്നു. മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് എന്താണ് കിട്ടുന്നത്, ഭഗവാനിൽ നിന്ന് ഒരു ഊർജം നമ്മളിലേക്ക് പ്രവഹിക്കാം. നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ അങ്ങനെയല്ലേ ഉദ്ദേശിക്കുന്നത് അല്ലെ. അപ്പൊ അവിടെ നമുക്ക് ഒരു ഊർജം, ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ദിവസമാണ് നമുക്ക് കിട്ടുന്നത്. ആ ദിവസം നമ്മൾ നന്നായിട്ട് നമുക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളൊക്കെ ചെയ്യുകയും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുകയൊക്കെ വേണം. അപ്പൊ അതുകൊണ്ട് 1.5 മണിക്കൂർ മുമ്പെന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്തം അല്ലെ. ആ ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മൾ ഭഗവാനെ നേരിട്ട് കാണണം എന്നാണ്. സ്കന്ദപുരാണത്തിൽ ഭഗവാന്റെ ശ്രീ മൂർത്തി ആരാധന കാണുന്നതിന്റെ ഫലത്തെ കുറിച്ച് ഇനി പറയുന്ന വിവരണമുണ്ട്. അപ്പൊ എന്തൊക്കെ ഫലങ്ങളാണ്? ആരതി നടക്കുമ്പോൾ ഭഗവാന്റെ മുഖം ആരാണോ ദർശിക്കുന്നത് അവർക്ക് അനേകായിരം ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കാം. അപ്പൊ ഭഗവാന്റെ ആരതി സമയത്തുള്ള ഭഗവാന്റെ മുഖം ദർശിച്ചാലും നമ്മൾ കുന്നുകൂട്ടിയിരിക്കുന്ന പാപങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. എന്നുവെച്ചാൽ ആചാര്യന്മാരും ഒക്കെ പറയുന്ന എന്താണ്, 4:30 മണി എന്ന് പറയുമ്പോൾ എല്ലാവരും കുളിച്ച് വൃത്തിയായി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. എന്താണ്, കത്തനങ്ങ് നീക്കുന്നതും ഭഗവാനെയും രാധാറാണിയും കണ്ടു തൊഴാനായിട്ട് അല്ലേ. അപ്പൊ അങ്ങനെ എല്ലാവരും അപ്പൊ കാത്തിരിക്കുകയായിരിക്കും. അപ്പൊ അത് മിസ്സാകുമ്പോ വളരെ വിഷമം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്കും അതുപോലെ നമ്മളിപ്പോ കണ്ട് ആ സമയമാകുമ്പോ നമ്മളും അതിനു വേണ്ടി കാത്തിരിക്കും. ബ്രാഹ്മണനെ കൊല്ലുന്ന ബ്രഹ്മഹത്യാ പാപത്തിൽ നിന്നും അതുപോലുള്ള നിരോധിത പ്രവർത്തനങ്ങളിൽ നിന്നും പോലെ അവർക്ക് മോചനം ലഭിക്കും. അപ്പൊ അറിയാതെ ചെയ്യുന്ന ബ്രഹ്മഹത്യ, നരഹത്യ എന്താണെങ്കിലും അറിയാതെ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലും അതിൻ്റെ പാപഫലങ്ങളെല്ലാം നമുക്ക് ഇല്ലായ്മ ചെയ്യാനായിട്ട് സാധിക്കും. ഭക്തിരസാമൃത സിന്ധു അധ്യായം 9 ഇതൊക്കെ പറയുന്നത്. അങ്ങനെ എല്ലാവരും പഠിച്ചതാണ്. ഭക്തിരസാമൃത സിന്ധു പഠിച്ചവരല്ലേ? അപ്പൊ ഭഗവാൻ എങ്ങനെ പൂജിക്കണം എന്നൊക്കെ അതിലുണ്ട്. അങ്ങനെ ഭഗവാൻ സമർപ്പിക്കുന്ന എല്ലാ ആരതി ചടങ്ങുകളും ശുഭകരമാണ്, മംഗളമാണ്. എന്നാൽ പ്രത്യേകിച്ച് അതിരാവിലെ നടക്കുന്ന ആദ്യത്തെ ആരതി പങ്കെടുക്കുന്ന എല്ലാവർക്കും ശുഭകരമായിട്ട് കണക്കാക്കുന്നു. നമ്മൾ നിർമാല്യം തൊഴാൻ അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോകുമായിരുന്നു അല്ലേ. അപ്പൊ അതുപോലെയാണ്. അപ്പൊ നിർമാല്യം തൊഴുന്നത് ഇതേപോലെ മംഗളകരമായിട്ടുള്ള, ഭഗവാൻ ഉണരുമ്പോൾ നമ്മൾ ഉണരുന്നു, അല്ലെങ്കിൽ ദേവി ഉണരുമ്പോൾ നമ്മൾ ഉണർന്ന് കാണുന്നു അല്ലെ, കാണുന്നു എന്നുള്ളതാണ് ഇവിടെ പ്രത്യേകത. അപ്പൊ ആദ്യം കാണുമ്പോ അത് കൂടുതൽ നമുക്ക് അനുഗ്രഹം ചെയ്യാനുള്ള അവസരമാണ്. 17-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ പ്രകടമായ ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ കൃഷ്ണാവബോധമുള്ള ഗുരുക്കന്മാരുടെയും ശിഷ്യന്മാരുടെയും പരമ്പരയിലെ ഒരു മികച്ച ആത്മീയ ഗുരുവാണ്. അപ്പൊ വിശ്വനാഥ ചക്രവർത്തി എന്നിപ്പോ അദ്ദേഹം ഒരുപാട് രചനകളൊക്കെ നടത്തിയിട്ടുണ്ട്. ശരിയായിട്ടുള്ള ഒരു ശുദ്ധ ഭക്തനായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ കീർത്തനങ്ങളും ഒക്കെ നമ്മൾ ചൊല്ലുന്നുണ്ട്. അദ്ദേഹം നമ്മുടെ പരമ്പരയിലെ ഒരു പ്രധാന ആത്മീയ ഗുരു. അദ്ദേഹം ആത്മീയ ഗുരുവിനെ സ്തുതിച്ചുകൊണ്ട് ഒരു കീർത്തനം എഴുതി ബ്രഹ്മമുഹൂർത്ത സമയത്ത് വളരെ ശ്രദ്ധയോടും ഏകാഗ്രതയോടും ആത്മീയ ഗുരുവിന് മനോഹരമായ പ്രാർത്ഥന ഉച്ചത്തിൽ ചൊല്ലുന്ന ഒരാൾക്ക് മരണസമയത്ത് വൃന്ദാവനനാഥനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ നേരിട്ട് സേവിക്കാൻ കഴിയും. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ അത് ഏതാണെന്ന്? ഏതാണ് ചൊല്ലുന്നതെന്ന് അറിയാമോ? അറിഞ്ഞൂടാ, ഞാൻ പറയുമ്പോ അറിയാം. ഞാനത് നിങ്ങൾ ഓർക്കുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പറയാതിരുന്നത്. അപ്പൊ അത് ആര് രചിച്ചതാണ്? ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ രചിച്ചതാണ്. അപ്പൊ ലോകത്ത് എവിടെയുള്ള അതെ അതാണ് ചൊല്ലുന്ന തുടക്കം തന്നെ അതാണ് അല്ലെ. അപ്പൊ ലോകത്ത് എവിടെയുള്ള ഇസ്കോൺ ക്ഷേത്രങ്ങളില് ഇതാണ് രാവിലെ ആദ്യം ചൊല്ലുന്ന കീർത്തനം അല്ലെ. അത് ഗുരുവിനെയാണ് ആരാധിക്കുന്നത്. ഗുരുവിലൂടെയാണ് നമ്മൾ ഭഗവാനിൽ എത്തിച്ചേരുന്നത് അല്ലെ. ആത്മീയ ഗുരുവിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് ആത്മീയ ഗുരുവാണ് നമ്മളെ സഹായിക്കുന്നത്. അതുകൊണ്ട് ഗുരുവിലൂടെ ഭഗവാനിൽ നമ്മൾ അവിടെ എത്തിച്ചേരുന്നു. ശ്ലോകം എല്ലാവരും പഠിച്ചത്
ബൈഹാർട്ട് ചെയ്തിട്ടുണ്ടോ? ബൈഹാർട്ടായിട്ടില്ല, ആ ചൊല്ലും. എന്നാലും ക്രമേണ അത് ബൈഹാർട്ട് ആക്കണം. ഹരേ കൃഷ്ണ. അതെ, അപ്പൊ ഇവിടെ ഏതാണ് അതിന്റെ ഫലം എന്താ പറയുന്നത്? ഉച്ചത്തിൽ ചൊല്ലുന്ന ഇത് മരണസമയത്ത് വൃന്ദാവന നാഥനായ ഭഗവാൻ കൃഷ്ണനെ നേരിട്ട് സേവിക്കാൻ കഴിയും എന്നാണ്. അപ്പൊ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഭഗവാന്റെ പ്രതിനിധികളായിട്ടാണ് ആത്മീയ ഗുരുക്കന്മാരെ കണക്കാക്കുന്നത്, അല്ലെ? ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ഏതാണ് തദ്വിധി പ്രണിപാതേന നമ്മൾ പഠിച്ചതാണ്, അല്ലെ? അപ്പൊ ഭഗവാൻ തന്നെ പറയുന്നുണ്ട് ആത്മീയ ഗുരുവിനെ സേവിക്കുക, അതുവഴി എന്താണ് അവരിൽ നിന്ന് ആത്മജ്ഞാനം നേടുക എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ആത്മീയ ഗുരു വഴിയാണ് ഭഗവാനിലേക്ക് പ്രാപിക്കേണ്ടത് എന്നാണ്. ഒരു മധ്യസ്ഥനായിട്ടാണ് ഗുരു. അതുകൊണ്ടാണ് നമ്മൾ ദീക്ഷ എടുക്കാനൊക്കെ പറയുന്നത്. നമ്മുടെ പാപങ്ങളെല്ലാം ഗുരു ഏറ്റെടുക്കും. എന്നിട്ട് നമ്മൾ ഗുരുവിന് വേണ്ടിയിട്ടും കൂടെയാണ് നമ്മൾ 16 മാല ജപിക്കുന്ന, ഗുരുവിന് വേണ്ടിയിട്ടാണ്. കാരണം എന്താ, നമ്മള് ഇതുവരെയുള്ള പാപങ്ങൾ ആരാണ് ഏറ്റെടുത്തിരിക്കുന്നത്? ഗുരുവാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പൊ ആ ഗുരുവിന് ദോഷം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 16 മാല ജപിക്കാനായിട്ട് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, ശ്രീല പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താണ്, ഗുരു, ആ ഗുരു ഭഗവാന്റെ പ്രതിനിധിയാണ്. അപ്പൊ ഗുരുവിലൂടെ നമ്മൾ ഭഗവാനെ സേവിക്കുക എന്നാണ്. വീട്ടിൽ ദിവസത്തിൽ ഒരിക്കലെങ്കിലും കീർത്തനത്തോടൊപ്പം ആരതി നടത്തണം. രാവിലെ ചെയ്യുന്നെങ്കിൽ രാവിലെ, രാത്രിയിൽ ചെയ്യാൻ പറ്റും. ശരിക്കും ത്രിസന്ധ്യകളുണ്ട്, രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, അല്ലേ? അപ്പൊ ഏതെങ്കിലും ഒരു സന്ധ്യക്കെങ്കിലും നമ്മൾ ചെയ്യണം. രാവിലെ പ്രഭാത സന്ധ്യക്കോ അല്ലെങ്കിൽ ഉച്ചയ്ക്കാണ്. ചില ഉച്ചയ്ക്കായിരിക്കും സൗകര്യം, എങ്കിൽ ഉച്ചയ്ക്ക് അല്ലെങ്കിൽ രാത്രിയിൽ ഏതെങ്കിലും ഒരു സമയം. നമ്മൾ ക്ഷേത്രത്തിൽ 8 പ്രാവശ്യമാണ് ആരതി ചെയ്യുന്നത്. അപ്പോൾ ഒരു സമയമെങ്കിലും നമ്മൾ ചെയ്യണം കീർത്തനത്തോടൊപ്പം. പൂർണ്ണ ആരതി സാധ്യമല്ലെങ്കിൽ, ഇപ്പൊ പൂർണ്ണ ആരതിയിലാണ് നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്നതൊക്കെ പൂർണ്ണ ആരതിയാണ്, അല്ലെ? ഭഗവാനെ കുളിപ്പിക്കുക, തുടയ്ക്കുക, പൂക്കളമിടുക, ധൂപം, വിളക്ക് എല്ലാം ചെയ്യുന്നത് പിന്നെ എന്താണ്, പിന്നെ ഏതാണ് വീശുന്നത്? ഏതാണ്? ആലവട്ടം പഞ്ചാമരം, അല്ലെ? അപ്പൊ അതൊക്കെ ആയിട്ട് അതാണ് പൂർണ്ണ ആരതി എന്ന് പറയുന്നത്. അത് നടത്താം. അല്ലെങ്കിൽ ഘനീഭവിച്ച ആരതി നടത്താം. എന്ന് വെച്ചാൽ പാർഷ്യലായിട്ട് നമുക്ക് ധൂപവും വിളക്കും പൂവേ ഉള്ളൂ എന്നെങ്കിൽ അങ്ങനെ നടത്താം. പിന്നെ ചിലപ്പോ എന്താ ചെയ്യുന്നത്, ദർശനാരതിക്ക് നമ്മൾ കണ്ടിട്ടുണ്ട് വിളക്കില്ല, അല്ലെ? അവിടെ 7:15 ആരതിക്ക് ധൂപവും പിന്നെ പൂവും പിന്നെ ആലവട്ടം പഞ്ചാമരം, ഇത്രയേ ഉള്ളൂ. അപ്പൊ അങ്ങനെ, അപ്പൊ ഏതാന്ന് വെച്ചാൽ ഫുൾ ആരതിയാണോ അല്ലെങ്കിൽ ഭാഗികമായിട്ടുള്ള ആരതിയാണോ, എന്താന്ന് വെച്ചാൽ അത് ചെയ്യണം. ചിലപ്പോൾ വൈകിട്ട് നടത്തുന്നത് ധൂപവും വിളക്ക് ചിലർ കത്തിക്കുള്ളൂ, പൂ കാണത്തില്ല, രാവിലെ വെച്ച പൂ തന്നെ ആയിരിക്കും. ചിലർ പൂവും വയ്ക്കും വൈകിട്ട് സന്ധ്യാരതിക്കും. താഴെ പറയുന്ന 3 ഇനങ്ങൾ മാത്രം അർപ്പിക്കാൻ കഴിയും. ധൂപം, പൂക്കൾ, ചാമരം. അപ്പൊ ഇവിടെ ചെയ്യുന്ന എന്താണ്, ധൂപം, പൂക്കൾ, ചാമരം. അപ്പൊ അതാണ് അത്യാവശ്യം. അപ്പൊ ഇവിടെ വിളക്കില്ല, അല്ലെ? ചാമരം നമ്മൾ 2 വരുന്നുണ്ട്, ആലവട്ടവും പഞ്ചാമരവും ഒരുമിച്ചാണ് അത് വരുന്നത്. അത് ഒരു യൂണിറ്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ അതാണ് ഘനീഭവിച്ച ആരതി എന്ന് പറയുന്നത്. അപ്പൊ വിളക്കിന്റെ ആവശ്യം വരുന്നില്ല എന്നാണ്. താഴെ പറയുന്ന നമുക്ക് വിളക്ക് വേണമെങ്കിൽ കത്തിക്കാം. അപ്പൊ ഞാൻ വിളക്ക് കത്തിക്കാറുണ്ട്. സന്ധ്യക്ക് നമ്മളെന്നും വിളക്ക് കത്തിച്ചാണ് ഒരു ശീലം, അല്ലെ? അപ്പൊ അതുകൊണ്ട് ധൂപവും വിളക്കും പൂക്കളും കൊടുക്കുന്നുണ്ട്. താഴെ പറയുന്ന വസ്തുക്കൾ ഒരു തളികയിൽ സ്ഥാപിച്ച് ആൾട്ടറിന്റെ ഇടതുവശത്ത് സൂക്ഷിക്കണം. നമ്മൾ ഫുൾ പൂജ നടത്താൻ ആണെങ്കിൽ ആരതി നടത്തുമ്പോൾ ചെയ്യേണ്ടത് ഇതാണ്. വലിയ ഒരു തളികയില് ഈ സാധനങ്ങളെല്ലാം എടുത്ത് ഇടതുവശത്ത് സൂക്ഷിക്കണമെന്നാണ്. ധൂപവർഗം, അഗർബത്തി തുടങ്ങിയവ, 1 5 തിരികളുള്ള നെയ്വിളക്ക്, വെള്ളം ഒഴിക്കുന്നതിനുള്ള ശംഖ്, ഏതാണ് ഭഗവാനെ നമ്മൾ കുളിപ്പിക്കുന്ന എന്നല്ല, സിംബോളിക്കായിട്ട് കുളിപ്പിക്കുന്ന അതിന് വേണ്ടിയിട്ടുള്ള ശംഖ്, വെള്ളം അടങ്ങിയ ചെറിയ പാത്രം, അതിൽ നിന്നെടുത്താണ് ശംഖിൽ ഒഴിക്കുന്നത്. ഒരു നേർത്ത തുണി അല്ലെങ്കിൽ തൂവാല്, നമ്മൾ ശംഖിൽ വെള്ളം എടുത്ത് ഭഗവാനെ കുളിപ്പിക്കുന്നതായിട്ട് സിംബോളിക്കായിട്ട് കാണിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അതുപോലെ തുടയ്ക്കാം. പിന്നെ ഒരു ചെറിയ തളികയെ സുഗന്ധമുള്ള പൂക്കൾ. അപ്പൊ ഇത്രയും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇവ ആൾട്ടറിന് സമീപം ഇതിനകം ഉണ്ടായിരിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ മറ്റു കാര്യങ്ങൾ ചാമരം,
മയിൽപീലി, ആലവട്ടം, ഇത് വെഞ്ചാമരം, ആലവട്ടം. പിന്നെ ഏതാണ് മണി, പഞ്ചപാത്രം. ആചമനം ചെയ്യുന്നതിനുള്ള ആ പാത്രത്തിന്റെ പേരെന്താണ്? പഞ്ചപാത്രം. നമ്മള് ഗംഗേ ജയമുന ചെയ്ത ഒക്കെ പറഞ്ഞിട്ട് നമ്മള് ചെയ്യുന്നതാണ്. പിന്നെ ശംഖ്, ഊതാനുള്ള ശംഖ്. അപ്പൊ നമ്മൾ ആദ്യം ശംഖ് ഊതിയിട്ടാണ് തുടങ്ങുന്നത് അല്ലെ? അവസാനിപ്പിക്കുമ്പോഴും ശംഖ് ഊതും അല്ലെ? അപ്പൊ തുടക്കം ഒടുക്കം അത് ശംഖൂതം. എന്നുവെച്ചാൽ മംഗളകാര്യങ്ങൾ ചെയ്യുമ്പോഴും ശംഖൂതം. അത് കഴിയുമ്പോഴും നമ്മൾ യുദ്ധത്തിലൊക്കെ കണ്ടില്ലേ, മഹാഭാരത യുദ്ധം തുടങ്ങുന്നത് ശംഖൂതിയിട്ടാണ് അല്ലെ? നിർത്തുന്നത് ശംഖൂതിയിട്ടാണ്. അപ്പം അന്ന് യുദ്ധം എന്ന് പറയുന്നത് ഏതാണ് ഒരു പ്രധാനപ്പെട്ട മംഗളകാര്യമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. പ്രത്യേകിച്ച് രജപുത്ര തുടങ്ങിയ യുദ്ധവീരന്മാർ അത് വളരെ ആഘോഷകരമായിട്ട് നടത്തിയിരുന്നതാണ്. അവർക്ക് വീരമൃത്യുവൊക്കെ വരിക്കുന്നത് വളരെ സന്തോഷമുള്ള കാര്യമായിരുന്നു അല്ലെ? യുദ്ധഭൂമിയില് മരണം വരിക്കുന്നത്. അപ്പൊ അതാണ് അവർക്ക് വളരെ സന്തോഷം. സാധാരണ മരണത്തിനേക്കാൾ അവര് ഇഷ്ടപ്പെടുന്നത് അതാണ് ശ്രേഷ്ഠമായിട്ടുള്ള മരണം. സ്വർഗത്തിലെത്താനായിട്ട് സാധിക്കുമെന്നാണ് വിശ്വസിച്ചിരുന്നത്. അപ്പൊ ശ്രേഷ്ഠമായിട്ടുള്ള മരണമായിട്ടാണ് കണക്കാക്കുന്നത്. ആരതി അർപ്പിക്കുമ്പോൾ നിൽക്കാനും ഇരിക്കാനും ആസനം, അതായത് പായ ഉണ്ടായിരിക്കണം. പറഞ്ഞില്ല, നമ്മൾ ഇരിക്കുന്നത് ഈ ആചമനം ചെയ്യുന്നതും പായിലിരുന്നിട്ടാണ്. അതുപോലെ അർപ്പിക്കുമ്പോൾ നിൽക്കുന്നതും പായയുടെ പുറത്താണ് നിൽക്കേണ്ടത്. ഒരു ചെറിയ പുൽപ്പായിട്ടിരിക്കുന്ന കണ്ടിരിക്കും. അപ്പൊ അതിൽ നിന്നാണ് ചെയ്യേണ്ടത് ആചമനം. ആരാധന ആരംഭിക്കുന്നതിന് മുമ്പ് സ്വയം ശുദ്ധീകരിക്കുന്നതിനാണ് ഈ ആചമനം നടത്തുന്നത്. ആചമനത്തിനുള്ള വെള്ളം ഇതിനായി ഉദ്ദേശിച്ചിട്ടുള്ള ചെറിയ പാത്രത്തിൽ, പഞ്ചപാത്രത്തിൽ വയ്ക്കുന്നു. പഞ്ചപാത്രത്തിൽ നിന്ന് 1 സ്പൂൺ ഈ ആവശ്യത്തിനായി കുഷി എന്ന് വിളിക്കപ്പെടുന്ന പ്രത്യേക സ്പൂൺ, കുഷി. അപ്പൊ എന്താ, പഞ്ചപാത്രവും കുഷിയും. ആ പേര് രണ്ടും ഓർത്ത് വെച്ചോളുക. പഞ്ചപാത്രവും കുഷി ഒരു പ്രത്യേകതര സ്പൂണാണ് അല്ലെ? സാധാരണ സ്പൂണല്ല. അപ്പൊ പഞ്ചപാത്രം അതേപോലെ പ്രത്യേക ഇതിലുള്ള പാത്രമാണ്, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പാത്രമല്ല. അപ്പൊ പഞ്ചപാത്രം, കുഷി എന്ന് വിളിക്കപ്പെടുന്ന പ്രത്യേക സ്പൂൺ. വെള്ളം വലുത് കൈപ്പറ്റിൽ വയ്ക്കുകയും ഓം കേശവായ നമഃ എന്ന് പറഞ്ഞ ശേഷം ആ വെള്ളം കുടിക്കണം. തുടർന്ന് ഒരു തുള്ളി വെള്ളം കൂടി കയ്യിൽ വച്ച ശേഷം വെള്ളം വശത്തേക്ക് കളയുക. അപ്പൊ എങ്ങനെ ചെയ്യുന്ന, ആചമനം ചെയ്യുന്ന എന്താണ്? ആദ്യം നമ്മൾ വെള്ളം ആവാഹനം നടത്തി വെച്ചിരിക്കുന്നതാണ്. ഗംഗേ ജയമുന ശൈവ പറഞ്ഞ് ആവാഹനം നടത്തി വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു പ്രത്യേകിച്ചുള്ള പഞ്ചപാത്രം, സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു പഞ്ചപാത്രത്തിലാണ് ഏതായിട്ട് എടുക്കുന്ന കുഷി എന്ന് പറയുന്ന സ്പൂണുമായിട്ട് അല്ലെ? പഞ്ചപാത്രവും കുഷിയും എടുക്കുന്നു. അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇടത് കൈ കൊണ്ട് ഒരു കുറച്ച് വെള്ളം, ഒരു ഡ്രോപ്പ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഇച്ചിരി വെള്ളം, 1 സ്പൂൺ വെള്ളം എന്ത് ചെയ്യുന്നു? ഇങ്ങനെ എടുത്തിട്ട് വലത് കൈയില്, ഇതാണ് എൻ്റെ വലത് കൈയാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഉള്ളതായിട്ട് തോന്നും, അത് വലത് കൈയാണ്. അപ്പൊ വലത് കൈയിൽ ഒഴിച്ചിട്ട് നമ്മൾ എന്താണ്? ഓം അപവിത്രോ പവിത്രോ ചൊല്ലിക്കോളാം. ഓം അപവിത്രോ ഓം അപവിത്രോ പവിത്രോ മാം സർവാനുഷ്ടോം ഗതോപി പുണ്ടരീകാശംസവാക്യാന്തരശുചി. പിന്നെ ഓം കേശവ നമഃ, ഓം അല്ല, നാരായണ ശ്രീവിഷ്ണു. നമഃ, അതിന് ഓം മുന്നേ മാധവായ നമഃ. ശ്രീവിഷ്ണു ശ്രീ വിഷ്ണു ശ്രീ 3 പ്രാവശ്യം. എന്നിട്ട് ആണ് ഓം കേശവായ നമഃ, ഓം നാരായണായ നമഃ, ഓം മാധവായ നമഃ. അപ്പൊ ഇത് അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമോ? 3 പ്രാവശ്യം. 3 പ്രാവശ്യം ചൊല്ലുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ആ വെള്ളം കുടിക്കണം. അത് നമ്മള് കുടിക്കുന്നതിന് നമ്മൾ പറയുന്നു, ഇങ്ങനെ വെള്ളം എടുത്തിട്ട് ഇവിടെ കൂടെ ഇങ്ങനെ ഒഴുകി വരണമെന്നാണ് പറയുന്നത്. നമ്മള് ചുണ്ടില് തൊടാൻ പാടില്ല എന്നാണ്. തൊടാതെ നമ്മൾ വായിലോട്ട് വെള്ളം ഒഴിക്കണമെന്നാണ്. ചുണ്ടിൽ തൊട്ട് നമ്മുടെ കൈ അശുദ്ധമായി അല്ലേ? അപ്പൊ അത് കാരണം നമ്മൾ ഇങ്ങനെ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ചുണ്ടില് തൊടാതെ ഇങ്ങനെ ഒഴിക്കണം. അപ്പൊ നമ്മൾ ആന്തരിക ശുദ്ധി വരുത്തി എന്നുള്ളതാണ്. പിന്നെ നമ്മൾ കുളിച്ച് വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത് അല്ലെ? പിന്നെ തുടർന്ന് ഒരു തുള്ളി വെള്ളം കൂടി കയ്യിൽ വെച്ച ശേഷം വെള്ളം വശത്തേക്ക് കളയുക. അപ്പൊ ദേവീ ദേവന്മാര് അവിടെ ഉള്ളവരെ എല്ലാവരും ശുദ്ധമാക്കുന്നതാണ്. മറ്റുള്ളവരെയൊക്കെ നമ്മുടെ കൂടെ നമുക്ക് കാണാൻ പറ്റാത്ത അഗോചരമായിട്ടുള്ള ഒരുപാട് ജീവികളൊക്കെ കാണത്തില്ലേ? അപ്പൊ അവരെയെല്ലാം നമ്മൾ ശുദ്ധമാക്കുകയാണ്. ശ്രീകൃഷ്ണ, ഈ പ്രക്രിയ മുമ്പത്തെ പോലെ 2 തവണ ആവർത്തിക്കണം.
ഓം നാരായണായ നമഃ എന്ന മന്ത്രം തുടർന്ന് ഓം മാധവായ നമഃ എന്ന മന്ത്രം. അപ്പൊ ആദ്യം ഓം കേശവായ നമഃ, ഓം നാരായണായ നമഃ, ഓം മാധവായ നമഃ. അപ്പൊ അത് ചൊല്ലിയിട്ടാണ് നമ്മൾ ഇത് ഓരോന്ന് ചെയ്യുന്നത്. അപ്പൊ 2 തവണ ആവർത്തിക്കണം. ആദ്യം ഒന്ന് ചെയ്തു പിന്നെ 2 തവണ കൂടെ ചെയ്യണം. അപ്പൊ മൊത്തത്തിൽ 3 തവണ അത് ചെയ്യണം എന്നാണ്. അവസാനമായി 1 സ്പൂൺ വെള്ളം കൈപ്പത്തിയിൽ മുമ്പത്തെ പോലെ വെച്ചിട്ട് വെള്ളം വശത്തേക്ക് ഒഴിക്കണം. അത് നമ്മൾ പറഞ്ഞു. ഓം ഗോവിന്ദായ നമഃ എന്ന മന്ത്രം ജപിക്കണം. തുടർന്ന് ആത്മീയ ഗുരുവിനോട് പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ആരാധന ആരംഭിക്കാൻ അനുവാദം അഭ്യർത്ഥിക്കണം. നമ്മൾ പൂജ റൂം തുറക്കുമ്പോ തന്നെ എന്താണ് ശ്രീ രാധാ ഗോവിന്ദക്ക് ജയ്, ശ്രീല പ്രഭുപാദർക്ക് ജയ്, ഗുരു മഹാരാജ്ക്ക് ജയ് അല്ലെ, ഇത്രയും നമ്മൾ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ നമ്മളെല്ലാം ചെയ്തിട്ടാണ് നമ്മൾ പൂജാമുറി തുറക്കുന്നത്. നമ്മൾ ആചമനും ആവാഹനും ആചമനും ഒക്കെ ചെയ്ത് നമ്മളെല്ലാം ഒരുക്കങ്ങളൊക്കെ നടത്തിയതിന് ശേഷമാണ് നമ്മൾ പൂജാമുറി തുറക്കുന്നത്. അപ്പൊ അവിടെ തുറന്നു കഴിയുമ്പോൾ നമ്മൾ ഏതാണ് ഭഗവാനെയും അതേപോലെ ഗുരുക്കന്മാരെയും പ്രണമിക്കുന്നു, പ്രണാമ മന്ത്രങ്ങൾ അർപ്പിക്കുന്നു. എന്നിട്ടാണ് ആരാധന ആരംഭിക്കുന്നത്. ആരതിയുടെ ക്രമം ഇപ്രകാരമാണ്. ആരതി ആരംഭിക്കുന്നതിന്റെ സൂചനയായി ശംഖ് 3 തവണ ഊതുന്നു. തുടർന്ന് ശംഖ് പഞ്ചപാത്രത്തിലെ വെള്ളം കൊണ്ട് കഴുകുന്നു. അപ്പൊ വെള്ളം കൊണ്ട് ഇങ്ങനെ മുഴുവനായിട്ട് കഴുകത്തില്ല. ശംഖെടുത്തിട്ട് അതിന്റെ അറ്റം ഉണ്ടല്ലോ, നമ്മൾ ഊതുന്ന അറ്റം ഇല്ലേ, അപ്പൊ അവിടെ ഇങ്ങനെ വെള്ളം അതിൽ ഒഴിക്കാം. അങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ മുഴുവനായിട്ട് ശംഖ് കഴുകത്തില്ല. എല്ലാം സിംബോളിക്കാണ്, കഴുകുന്ന എല്ലാം സിംബോളിക്കാണ്. അപ്പൊ അങ്ങനെ നമ്മൾ വെള്ളം ആദ്യം എടുക്കുമ്പോഴും ഇത് ഇങ്ങനെ വെള്ളം അവിടെ അറ്റത്ത് ഒഴിച്ച് നമ്മളിങ്ങനെ തട്ടും അല്ലേ, ശബ്ദം ഉണ്ടാകും. കണ്ടിട്ടില്ലേ ക്ഷേത്രത്തില് അങ്ങനെ ശബ്ദം ഉണ്ടാകും. 3 തവണ തട്ടും. എന്നിട്ടാണ് നമ്മൾ ഊതുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും അതേപോലെ അതിന്റെ അറ്റത്ത് വെള്ളം ഒഴിച്ച് വീണ്ടും ഇങ്ങനെ തട്ടിയിട്ടാണ് ശംഖ് അവിടെ വയ്ക്കുക. അപ്പൊ അപ്പൊ എന്താണ്, ശംഖ് പഞ്ചപാത്രത്തിലെ വെള്ളം കൊണ്ട് കഴുകുന്നത് ഇങ്ങനെ സിംബോളിക് ആയിട്ടാണ് കഴുകുന്നത്. 1-2 ഡ്രോപ്പ് വെള്ളം അവിടെ ഒഴിക്കുന്നു. അങ്ങനെയാണ്. ഓരോ വസ്തുവും സമർപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ വലത് കൈയും വസ്തുവും ആ പഞ്ചപാത്രത്തിലെ വെള്ളം തളിച്ച് ശുദ്ധീകരിക്കുക. ഞാൻ പറഞ്ഞു അതിന് പ്രത്യേക ഒരു പഞ്ചപാത്രവും പിന്നെ കുച്ചി അല്ലേ, അത് നമ്മൾ കരുതിയിരിക്കും. അതിലെ വെള്ളം ഇട്ടാണ് നമ്മൾ കൈ കഴുകുന്ന വെള്ളമല്ല ഇതിന് ഉപയോഗിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് ഒരു പഞ്ചപാത്രം വെച്ചേക്കും. അതിൽ നിന്നുള്ള വെള്ളം എടുത്തിട്ടാണ്. എല്ലാത്തിനും കുശി ഉണ്ടായിരിക്കും, പ്രത്യേകം കുശി ഉണ്ടായിരിക്കും. അപ്പൊ 2ാമത്തെ പാത്രത്തിൽ നിന്നാണ് വെള്ളം എടുത്ത് ഇത് സമർപ്പിക്കുന്നതിന് മുമ്പ് നമ്മൾ അതിൽ തളിക്കുന്നത്. നമ്മുടെ കൈ കഴുകാനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് വെച്ചിട്ടുണ്ട്, അതിൽ നിന്ന് എടുക്കാം. രണ്ടും ഒരു വെള്ളമല്ല എടുക്കുന്നത്. അപ്പൊ വലത് കൈയും വസ്തുവും പാത്രത്തില് വെള്ളം തളിച്ച് പഞ്ചപാത്രത്തിലെ വെള്ളം തളിച്ച് ശുദ്ധീകരിക്കുകയും നിങ്ങളുടെ വലത് കൈ സ്പൂൺ എടുത്ത് സ്പൂണിൽ നിന്ന് നേരിട്ട് വസ്തുവിൽ വെള്ളം തളിച്ചുകൊണ്ട് നിങ്ങൾക്ക് വസ്തുവിനെ ശുദ്ധീകരിക്കാം. അപ്പൊ സ്പൂണിൽ നിന്ന് നേരിട്ടാണ് അതിൽ തളിക്കുന്നത്. അല്ല നമ്മൾ കയ്യിലെടുത്തല്ല തളിക്കുന്നത്, നേരിട്ട് സ്പൂൺ കൊണ്ട് തന്നെ തളിച്ചാണ് ശുദ്ധീകരിക്കുന്നത്. തുടർന്ന് വലത് കൈകൊണ്ട് വസ്തു സമർപ്പിക്കുകയും ഒരാൾ ഇടത് കൈകൊണ്ട് മണി മുഴക്കുകയും ചെയ്യുന്നു. അപ്പം വേറൊരാളൊന്നും കാണത്തില്ല. നമ്മൾ തന്നെ എന്താ ചെയ്യുന്നത്, ഇടത് കൈ കൊണ്ട് ഇങ്ങനെ മണി നമ്മൾ തുടക്കം മുതൽ ഒടുക്കം വരെ മണി കിലുക്കിക്കൊണ്ടിരിക്കും. വലത് കൈ കൊണ്ട് നമ്മൾ പൂജകൾ ചെയ്യും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളെ വീട്ടിൽ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പം ചിലപ്പം ഭർത്താക്കന്മാര് എണീറ്റ് വന്ന് നമ്മള് പങ്ക് ചേരുന്നെങ്കിൽ ആയി, അല്ലെങ്കിൽ അവർ മൂടി പുതച്ച് കിടക്കാൻ നമ്മൾ ഇതെല്ലാം ചെയ്യും അല്ലേ. അപ്പൊ അതാണ് നടക്കാറ്. സാധാരണ അവരവര് തന്നെ ചെയ്യുന്നതാണ് നടക്കാറ് അല്ലെ. അപ്പൊ ഇവിടെ പ്രഭുക്കന്മാരുണ്ട്, അവരൊക്കെ തനിയെ ചെയ്യുമായിരിക്കും അല്ലെ. ഹരേ കൃഷ്ണ ചെയ്യുന്നുണ്ടോ പ്രഭു? മൂർത്തി പ്രഭു ചെയ്യുന്നുണ്ടോ? ചെയ്യാറുണ്ട് മാതാജി. ഹരേ കൃഷ്ണ ചെയ്യാറുണ്ട്. അപ്പൊ ഭാര്യയെ കല്യാണം കഴിഞ്ഞല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. കഴിഞ്ഞു. ഭാര്യയൊക്കെ വന്ന് സഹായിക്കാറുണ്ടോ? സഹായിക്കാറില്ല, ഞാൻ വേറെ താമസിക്കും. ജോലി മൂവാറ്റുപുഴയാണ്, അപ്പൊ അവിടെ താമസിക്കും. അവിടെ പോയിട്ട്. അപ്പൊ അവരെയും ക്രമേണ വീട്ടിലുള്ള മറ്റുള്ളവരെയും നമ്മൾ ഇതിൽ കൊണ്ടുവരണമെന്നാണ്. അപ്പൊ അവർക്കും നമുക്ക് കിട്ടുന്ന സൗഭാഗ്യം അവർക്കും കിട്ടണം അല്ലേ. നമ്മൾ കൃഷ്ണാവബോധത്തിൽ വന്ന് നമ്മുടെ ആത്മാവിനെയൊക്കെ പരിശുദ്ധമാക്കുന്നത് ആർക്കും കൂടെ കിട്ടണം, നമ്മളെ വീട്ടിലുള്ള മറ്റുള്ളവർക്കും കിട്ടണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ശ്രമം നടത്തണം. അല്ലാതെ തന്നെ കണ്ടു തന്നെ ചെവിത സമയധേയ തന്നെ കൃഷ്ണാവബോധത്തിൽ വരും.
വന്നില്ലെങ്കിൽ നമുക്ക് അവരെ പ്രേരിപ്പിക്കാം. ഹരേ കൃഷ്ണ. അവരെ മാത്രമല്ല നമ്മളുമായിട്ട് അടുപ്പത്തിൽ വരുന്ന എല്ലാവരെയും. അപ്പൊ മണിയും ആരാധനയ്ക്കുള്ള വസ്തുക്കളും അരക്കെട്ടിന് മുകളിൽ പിടിച്ചിരിക്കേണ്ടതാണ്. നേരത്തെ പ്രഭാതം പറഞ്ഞു അല്ലെ, നമ്മൾ അരക്കെട്ടിന് താഴെ മണിയൊന്നും പിടിക്കാൻ പാടില്ല. പൂക്കളും മണിയും ധൂപവും ഒന്നും. ഓരോ വസ്തുവും സമർപ്പിക്കുമ്പോൾ മണി മുഴക്കാനായിട്ട് ഓർമ്മിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ മണി ഇങ്ങനെ മുഴക്കിക്കൊണ്ടിരിക്കും എപ്പോഴും. തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അപ്പോഴെപ്പോഴും ചെയ്യണം. അപ്പൊ എന്താണ്, സമർപ്പിക്കുമ്പോൾ മണി മുഴക്കാൻ ഓർമ്മിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടിരുന്നാൽ പിന്നെ അതിന് പ്രത്യേക ശ്രദ്ധ കൊടുക്കേണ്ടി വരത്തില്ല. ഓരോ മൂർത്തിക്കും ധൂപം ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളിലും 7 തവണ അർപ്പിക്കണം. ഭഗവാന്റെ ശരീരത്തിന് ചുറ്റും ഒരു വൃത്തം വരച്ച്, നമ്മളിപ്പോ സാധാരണ ഇവിടെ ചെയ്യുന്ന എന്താ, കാൽപാദത്തിനാണ് നമ്മൾ തുടങ്ങുന്നത് അല്ലെ. കാൽപാദത്തിൽ 4 പ്രാവശ്യം, പിന്നെ എന്താണ് അരക്കെട്ടിന്റെ അവിടെ 2 പ്രാവശ്യം. ധൂപം നമ്മള് മുഖത്തിന്റെ അവിടെ ചെയ്യാറില്ല, തലഭാഗത്ത് ചെയ്യാറില്ല ധൂപം. ബാക്കിയെല്ലാം തലഭാഗത്ത് ചെയ്യും, അവിടെ 3 പ്രാവശ്യം. അത് കഴിഞ്ഞിട്ട് 7 പ്രാവശ്യം മൊത്തം ഒരു സർക്കിൾ അല്ലെ, ഇങ്ങനെ സർക്കിളായിട്ട് നമ്മൾ 7 പ്രാവശ്യം ചെയ്യാം. അപ്പം 4, 2, 3, 7 എന്നാണ് കണക്ക്. തുടർന്ന് നെയ്വിളക്ക് ഓരോ മൂർത്തിക്കും അവരുടെ താമര പാദങ്ങളിൽ 4 തവണ അവിടെ പറയുന്നുണ്ട്. അരയ്ക്ക് 2 തവണയും മുഖത്തിന് 3 തവണയും ശരീരത്തിന് ചുറ്റും 7 തവണയും വൃത്തം വരച്ച് അർപ്പിക്കണം. എന്ന് വെച്ചാൽ വൃത്താകൃതിയിൽ ചെയ്യണം എന്നാണ് പറയുന്നത് അല്ലെ. 7 തവണ ചെയ്യുന്നത് എല്ലാം വൃത്താകൃതിയിലാണ് ചെയ്യുന്നത്. 4 പ്രാവശ്യം ചെയ്യുന്നത്, 2 ചെയ്യുന്നതും 3 ചെയ്യുന്നതും 7 ചെയ്യുന്നതും എല്ലാം വൃത്താകൃതിയിലാണ്. തുടർന്ന് ചെറിയ ശംഖിലേക്ക് വെള്ളം ഒഴിക്കുന്നു. എന്നിട്ട് ഭഗവാന്റെ തലയ്ക്ക് മുകളിൽ 3 തവണയും തുടർന്ന് ശരീരത്തിന് ചുറ്റും 7 തവണയും ശംഖ് അർപ്പിക്കുന്നു. അപ്പൊ എന്താണ്, വെള്ളം തലയുടെ അവിടെയാണ് വെക്കുന്നത്. ഞാന് കാലിന്റെ പാദത്തിൽ കൂടെ കാണിച്ചിട്ടാണ് തലയിൽ ചെയ്യുന്നത്. നമ്മളെന്തെല്ലാം പാദത്തിൽ നിന്ന് തുടങ്ങുന്നോണ്ട് എന്താണ്, ഞാൻ പാദത്തിന്റെ അവിടെയും കൂടെ വയ്ക്കും, എന്നിട്ട് കാണിക്കും. എന്നിട്ടാണ് തലയുടെ അവിടെ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് 7 പ്രാവശ്യം ചുറ്റുമായിട്ട് കാണിക്കുന്നു. അപ്പൊ ഇതെല്ല നമ്മൾ സിംബോളിക് ആയിട്ടാണ് ഭഗവാന് ഏതാണ് കുളിപ്പിക്കുന്നത് അല്ലെ. ഭഗവാന്റെ ശരീരത്തിന് ചുറ്റും 7 തവണ തുണി അതേപോലെ നമ്മൾ ഏതാണ് ശംഖില് വെള്ളം അർപ്പിക്കുന്നത് പോലെ തന്നെ തുണി അത് എടുക്കുന്ന രീതി അറിയാമല്ലോ. തുണി ഫോൾഡ് ചെയ്യുന്ന രീതി അറിയാമല്ലോ അല്ലെ. എങ്ങനെയാണ്, ഒരു സ്ക്വയർ ആയിരിക്കും മിക്കവാറും. അത് 2ആയിട്ട് ഫോൾഡ് ചെയ്യും, പിന്നെ അത് വീണ്ടും അതിന് 2ആയിട്ട് അപ്പൊ ഒരു സ്ക്വയർ ആകൃതിയിൽ തന്നെ വരും. എന്നിട്ട് അതിനെ കോണിക്കലായിട്ട് എടുക്കും. അപ്പൊ കോണിക്കലായിട്ട് എടുത്തിട്ട് നമ്മൾ ഈ വിരല് ഏതാണ്, നടുക്കത്തെ വിരല് അതിന്റെ മേളിൽ വെക്കും, ബാക്കി വിരല് അടിയിലാണ് അല്ലെ. ഇങ്ങനെയാണ് പിടിക്കുന്നത് അല്ലെ. തുണി ഇങ്ങനെയാണ് പിടിക്കുന്നത്. അറിയാമല്ലോ എല്ലാവർക്കും, അറിയാമോ? അപ്പൊ ഇതാണ് തുണിയെങ്കില് നമ്മൾ ഇങ്ങനെയാണ് പിടിക്കുക. അപ്പൊ 4 വിരല് പെരുവിരലും ബാക്കി ചൂണ്ടുവിരലും മോതിര വിരലും ചെറിയ വിരലും അടിയിൽ വരും. ഈ മധ്യത്തുള്ള വിരല് മാത്രം തുണിയുടെ മേളിൽ വരും. ആ തരത്തിലാണ് നമ്മൾ പിടിക്കുന്നത്. ഇത് കോണിക്കലായിട്ട് തുണിയെ മടക്കാം. അങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ തുടയ്ക്കുന്നത്. സ്ക്വയർ ആയിട്ടല്ല, സ്ക്വയറിന് നമ്മൾ കോണിക്കലാക്കി വെക്കാം. ട്രയാങ്കിൾ അല്ലെ, ട്രയാങ്കിൾ രീതിയിൽ മടക്കാം. ദേവന്റെ ശരീരത്തിന് ചുറ്റും 7 തവണ വട്ടം വെച്ച് പൂക്കളും അതുപോലെ അർപ്പിക്കാം. അപ്പൊ നമ്മൾ പൂക്കൾ ഒരു താലത്തിൽ എടുത്തിട്ട് അത് നമ്മൾ എല്ലാത്തിനും നമ്മൾ പെർമിഷൻ വാങ്ങിക്കുക. രാധാറാണിയുടെ ഒന്നും ഗുരുക്കന്മാരിന്നും പെർമിഷൻ വാങ്ങിക്കുക. അപ്പൊ നമ്മൾ മേളിൽ നിന്നാണ് ഭഗവാന്റെ പടം ഏറ്റവും മേളിലായിരിക്കും അല്ലെ. രാധാറാണിയുടെയും ഭഗവാന്റെയും പടം ഇരിക്കുന്നത്. അതിന് താഴെ നരസിംഹമൂർത്തി, അതിന് താഴെ പഞ്ചതത്വം, അതിന് താഴെയായിരിക്കും ഗുരുക്കന്മാരും ഷഡ്ഗോസ്വാമിമാരും ഇരിക്കുന്നത്. ആ തരത്തിലാണ് നമ്മൾ ഇങ്ങനെ പല ലെവലിലാണ് പടങ്ങൾ വെച്ചേക്കുന്ന പൂജാമുറിയില്. അപ്പൊ നമ്മൾ ഒരു താലമാണെങ്കിൽ താലത്തില് പൂവെടുത്തിട്ട് നമ്മൾ ആദ്യം രാധാറാണിയുടെ അവിടെ ഇങ്ങനെ കാണിക്കും. അടുത്ത് താഴോട്ട് വന്നിട്ട് ഓരോ ഇങ്ങനെ നമ്മളിങ്ങനെ കൊണ്ടുവന്നിട്ടാണ് പിന്നെ ഭഗവാന്റെ കാൽപാദത്തില് ഇങ്ങനെ നമ്മൾ 4 പ്രാവശ്യം കാണിക്കും. അങ്ങനെ ഓരോരുത്തരെയും കാണിച്ചാണ് നമ്മൾ പൂവ് അർപ്പിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു. അറിഞ്ഞൂടെ? അറിയാമല്ലോ അല്ലേ? കൃഷ്ണ അറിയാമോ എല്ലാവർക്കും?
അറിയാം മാതാജി. ഹരേ കൃഷ്ണ. ആ അപ്പൊ അങ്ങനെ ചെയ്യാം. അറിഞ്ഞൂടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാമെങ്കിലും ഞാൻ പറയുന്നതേ ഉള്ളൂ. അപ്പൊ 7 തവണ വട്ടം വച്ചിട്ട് പൂക്കൾ അർപ്പിക്കുക അല്ലേ. അപ്പൊ കാൽപാദത്തിലൊന്ന് ആദ്യം കാണിച്ചിട്ടാണ് നമ്മള് വട്ടം ചുറ്റുന്നത്. തുടർന്ന് ശ്രദ്ധാപൂർവം ചാമര അർപ്പിക്കുന്നു. ശൈത്യകാലം ഒഴികെയുള്ള മാസങ്ങളിൽ മയിൽപീലിയും സമാനമായി സമർപ്പിക്കാം. നമുക്കിപ്പോ വലിയ ശൈത്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് എല്ലാ കാലങ്ങളിലും ചെയ്യാം അല്ലേ. നമ്മൾ കേരളത്തിലുള്ളവർക്ക് അത് അതിശൈത്യം വരുന്നില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് മയിൽപീലിയും അതേപോലെ സമർപ്പിക്കാം. ചാമരവും മയിൽപീലിയും, അതായത് എല്ലാ 7 പ്രാവശ്യം. ആരതിയുടെ അവസാനം സൂചിപ്പിക്കുന്നതിന് ശംഖ് 3 തവണ ഊതണം. തുടർന്ന് പഞ്ചപാത്രത്തിലെ വെള്ളം ഉപയോഗിച്ച് കഴുകണം. പ്രേമധ്വനി പ്രാർത്ഥനകൾ ചൊല്ലണം. പ്രേമധ്വനി എന്താണ് അറിയാമോ? ഏതാ പ്രേമധ്വനി എന്ന് പറയുന്നത്? പറഞ്ഞോളൂ. പ്രേമധ്വനി ആരും ചെയ്യാറില്ല? ചെയ്യുന്നുണ്ട്, പേരറിഞ്ഞുവിടാന്നേ ഉള്ളൂ, ആ ടേം അറിഞ്ഞുവിടാന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ ദീക്ഷാഗുരുവിന് നമ്മൾ ആദ്യം പ്രണാമം അർപ്പിക്കും. ഏതാണ്? ദീക്ഷാഗുരു ആണ് ജയപതാക സ്വാമി അല്ലെ, പ്രഭുപാദർ കി ജയ് എന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ കി ജയ്. അതെല്ലാം നിങ്ങൾ പറയുന്നുണ്ട്, എല്ലാ ക്ഷേത്രത്തിൽ പോകുമ്പോൾ പറയുന്നുണ്ട്. ഓരോരുത്തർക്കായിട്ട് നമ്മൾ പേരെടുത്ത് പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പ്രേം സെ പോലെ ജയ് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ ഗദാധര ശ്രീവാസാദി ഭക്തവൃന്ദ കി ജയ്, നാമാചാര്യ ഹരിദാസ് ഠാക്കൂർ കി ജയ്, ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ കി ജയ് അല്ലെ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചൊല്ലുന്നുണ്ട് എന്താണ്? മധുര വൃന്ദാവൻ ദ്വാരക ധാം കി ജയ്, ശ്യാമകുണ്ട് രാധാകുണ്ട് കി അല്ലെ, ഗോവർദ്ധൻ കി ജയ്. പിന്നെ നമ്മൾ അതാണ് ആർക്കാണ്? നമ്മൾ പുരി ജഗന്നാഥപുരി ധാം കി ജയ്. നമ്മൾ കേരളീയരായതുകൊണ്ട് ആർക്കും നമ്മൾ പറയും നമ്മുടെ ഗുരുവായൂരപ്പൻ കി ജയ് അല്ലെ. അങ്ങനെ എല്ലാവർക്കും ജയ് വിളിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് ആൾ ഗ്ലോറീസ് ടു ശ്രീല പ്രഭുപാദർ, ഗ്ലോറീസ് ടു ഗുരു മഹാരാജ, ഗ്ലോറീസ് ടു ആൾ അസംബിൾഡ് വൈഷ്ണവാസ്. നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ അസംബിൾഡ് എന്നുള്ള വാക്ക് ഉപയോഗിക്കത്തില്ല, ആൾ വൈഷ്ണവാസ് എന്ന് പറയല്ലേ. എന്നിട്ട് ഗൗരവനിതായ പ്രേമാനന്ദ ഹരിഹരിപർ. ഇതിന്റെ ഇടയ്ക്ക് നമുക്ക് കുന്തി ദേവി കി ജയ്, തുളസി മഹാറാണി കി ജയ്, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള എല്ലാവരുടെയും പേര് ചൊല്ലി നമുക്ക് ഇങ്ങനെ അവരെ പ്രേമധ്വനിയിൽ അവരുടെ പേരെല്ലാം ഉൾപ്പെടുത്താം. എത്ര സമയമുണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച്. എന്നാൽ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് പ്രേമധ്വനി നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതാണ്. എന്നിട്ട് സമയമുള്ളതനുസരിച്ച് എല്ലാവരുടെയും പേര് പറഞ്ഞിട്ട് അവർക്ക് ആദരവ് അർപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് പ്രേമധ്വനി. അപ്പൊ ആ പ്രാർത്ഥന ചൊല്ലണം. അപ്പൊ ഈ പേരുകൾ പറയുമ്പോൾ നിങ്ങൾക്ക് അതും എന്താണെന്ന് മനസ്സിലാകുന്നില്ല എന്ന് മാത്രം. നമ്മൾ ഇതെല്ലാം ചെയ്യുന്ന കാര്യമാണ് അല്ലേ. അപ്പൊ അതെന്താണെന്ന് ഇപ്പൊ പേര് മനസ്സിലാക്കി വെക്കുക. പ്രേമധ്വനി. ആൾട്ടറും തറയും വെവ്വേറെ തുണികൾ ഉപയോഗിച്ച് വൃത്തിയാക്കണം. അപ്പൊ എന്താണ് ആൾട്ടർ? നമ്മൾ വിഗ്രഹം അല്ലെങ്കിൽ പടം വച്ചിരിക്കുന്നിടം നമ്മൾ എല്ലാ ദിവസവും തുടയ്ക്കും അല്ലെ. രാവിലെ പൂജ ചെയ്യുന്നതിന് മുന്നേ അവിടെ തുടയ്ക്കും. അത് കഴിഞ്ഞിട്ട് തറ വേറെ തുണി വെച്ച് തുടയ്ക്കണം. അങ്ങനെ 2 തുണികളും അപ്പം വേറെ വെച്ചേക്കണം, പ്രത്യേകിച്ച് വെച്ചേക്കേണ്ടതുണ്ട്. വിഗ്രഹ ആരാധനയ്ക്ക് മറ്റു നിരവധി വിശദമായ നിയമങ്ങളും ചട്ടങ്ങളും ഉണ്ട്. ഇതൊക്കെ നമ്മൾ സാധാരണ വീട്ടിൽ ചെയ്യുന്നതാണ്. അപ്പൊ വിഗ്രഹ ആരാധന ചെയ്യുമ്പോൾ കൂടുതൽ വിശദമായിട്ടുള്ള നിയമങ്ങളും ചട്ടങ്ങളും ഉണ്ട്. കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന ഭക്തർക്ക് അവരുടെ മാർഗദർശകരുമായിട്ട് ബന്ധപ്പെടാം. എന്നിരുന്നാലും വിഗ്രഹ ആരാധനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എല്ലാ വസ്തുക്കളും ആത്മാർത്ഥമായ വികാരത്തോടും ഭക്തിയോടും കൂടി സമർപ്പിക്കണം എന്നാണ്. അപ്പൊ നമ്മൾ എന്തർപ്പിച്ചാലും അത് വീട്ടിലാണെങ്കിലും സാധാരണ പടത്തിനെയാണ് നമ്മൾ ആരാധിക്കുന്നതെങ്കിലും ഏതുപോലെ തന്നെയാണ് വിഗ്രഹം ആരാധിക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ ഭഗവാൻ അതിലെ സ്ഥിതി കുടികൊള്ളുന്നു എന്ന് നമ്മളാണ് കണക്കാക്കുന്നത് അല്ലെ. അപ്പൊ നമ്മൾ എല്ലാം ആത്മാർത്ഥതയോടെ ചെയ്യണം, ഭക്തിയോടെ ചെയ്യണം എന്നുള്ളതാണ്. ഭഗവാൻ അതല്ലേ പറയുന്നത് അല്ലെ. എന്താണ്? പത്രം ഫലം പത്രം തോയം ഫലം തോയം അല്ലെ. പത്രം പുഷ്പം ഫലം തോയം അല്ലെ. ആരാണ് ഭക്തിയോടുകൂടി തരുന്നത് ഞാനത് സ്വീകരിക്കുന്നതാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്.
അപ്പൊ നമുക്ക് ഇവിടെ നിർത്താം. വാചാൽപദരൂപസ്യ കൃതാ സിന്ധുഭ്യവച പതിദാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ.